ഹായ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ വരുമ്പോൾ കൂട്ടുകാരുടെയൊക്കെ ഒപ്പം ഒന്ന് കൂടി അടിച്ചു പൊളിക്കാൻ ആഗ്രഹമില്ലാത്തവർ ആരുമില്ല അല്ലേ? നമ്മൾ പലരും കൂട്ടുകാരുടെയൊക്കെ ഒപ്പം കൂടി ദൂരയാത്രയൊക്കെ പോകാറുണ്ട്. ആ യാത്രകളിൽ നമുക്ക് കൂടുതൽ അടിപൊളിയാകാൻ വേണ്ടിയിട്ട് കരോക്കെയൊക്കെ പാടാറുണ്ട്, അല്ലെങ്കിൽ പാട്ടുകൾ വയ്ക്കാറുണ്ട്. ഇതൊക്കെ ഇന്ന് കൊച്ചു കൊച്ചു ബ്ലൂടൂത്ത് സ്പീക്കറുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷേ അതിലൊന്നും മൈക്ക് സൗകര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് കരോക്കെ പാടാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പോൾ കുറച്ച് അടിപൊളിയാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇന്ന് പോർട്ടബിൾ സ്പീക്കറുകൾ പുറത്തിറങ്ങുന്നുണ്ട്. നമ്മുടെ വീടിനടുത്തുള്ള ഇലക്ട്രോണിക് സ്റ്റോറുകളിലൊക്കെ ലഭ്യമാകുന്ന ഒരു ബ്രാൻഡാണ് ഒനിക്സ്. ഒട്ടേറെ പ്രൊഡക്റ്റുകൾ ഒനിക്സിനുണ്ട്. ആ ഒനിക്സിൻ്റെ OPS20 എന്ന പേരിലുള്ള ഒരു പോർട്ടബിൾ സ്പീക്കർ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ അതിനെ ഒന്ന് പരിചയപ്പെടാം. നമുക്ക് ഈ ന്യൂ ഇയർ ഒക്കെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഡിവൈസുകൾ സഹായകരമാകും. എന്തൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. ഏകദേശം 6000 രൂപയ്ക്ക് അടുത്താണ് ഇതിന് വില ഉള്ളത്. അത് മാത്രമല്ല, കുറേയധികം ഓഫറുകൾ, ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് കുറേയധികം ഓഫറുകൾ ഈ ഒരു ഡിവൈസിനൊക്കെ കമ്പനി നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിലയിൽ മാറ്റം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഓഫറുകൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയേക്കാം. എന്തായാലും കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള സ്റ്റോറുകളിൽ അന്വേഷിക്കുക. നമുക്കിന്ന് ഈ വീഡിയോയിൽ ഈ ഒരു ഡിവൈസ് ഒന്ന് പരിചയപ്പെടാം. കണ്ടാ, ഇത്രയും വലിയൊരു ബോക്സിലായിട്ടാണ് നമുക്ക് ഈ ഒനിക്സ് എന്ന കമ്പനിയുടെ OPS20 എന്ന പോർട്ടബിൾ സ്പീക്കർ ലഭിക്കുന്നത്. നല്ല ലെങ്ത് കൂടിയ, ഹൈറ്റ് കൂടിയ ഒരു സ്പീക്കറാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ MP3 MP4 ഒക്കെ വർക്ക് ചെയ്യാം. പിന്നെ നമുക്ക് മൈക്ക് ഇൻപുട്ട് ഉണ്ട്, ഓക്സിൻ ഉണ്ട്, നമുക്ക് മൈക്രോ SD കാർഡ് അല്ലെങ്കിൽ USB വഴി നമുക്ക് ഫയലുകൾ പ്ലേ ചെയ്യിക്കാം. പിന്നെ 1 ഇയർ വാറന്റിയും ഈ ഒരു പോർട്ടബിൾ സ്പീക്കറിനുണ്ട്. അപ്പം നമുക്കിനി ബോക്സ് തുറന്ന് നോക്കാം അല്ലേ? എല്ലാത്തിലുള്ള പോലെ ഒരു USB കേബിൾ ഇതിലുണ്ട്. പിന്നെ ഒരു മൈക്ക് ഉണ്ട്, നമുക്ക് കരോക്കെ പാടാൻ വേണ്ടിയിട്ടുള്ളത്. ഒരു യൂസർ മാനുവലും വാറണ്ടി കാർഡുമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു പേപ്പർ ഭാഗമുണ്ട്. പിന്നെ ഒരു ചെറിയ റിമോട്ട് ഉണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒനിക്സിൻ്റെ OPS20 എന്ന ആ പോർട്ടബിൾ സ്പീക്കർ. കരോക്കെ ട്രാക്കുകൾ പാടുന്നവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ചില സൗകര്യങ്ങൾ ഈ ഒരു പോർട്ടബിൾ സ്പീക്കറിലുണ്ട്. അത് എന്തൊക്കെയാണ് എന്ന് പറയാം. നമ്മുടെ മൈക്കിൻ്റെ വോളിയം, അതായത് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കരോക്കെ ട്രാക്ക് പ്ലേ ചെയ്യുമല്ലോ, ആ കരോക്കെ ട്രാക്കിൻ്റെ വോളിയവും നമ്മുടെ മൈക്കിൻ്റെ വോളിയവും സെപ്പറേറ്റ് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഉദാഹരണം, ഇപ്പോൾ ഇവിടെ ജിംഗിൾ ബെൽ എന്ന ട്രാക്ക് വളരെ ചെറുതായിട്ടാണ് കേൾക്കുന്നത്. ഇനി എൻ്റെ മൈക്കിൻ്റെ ശബ്ദം നോക്കുക. കണ്ടോ, നമുക്ക് ആവശ്യാനുസരണം കൂട്ടാം. ഞാൻ തൊട്ടടുത്തിരുന്ന് മൈക്ക് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ആ കീ എന്നുള്ള ശബ്ദം വരുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കുറച്ചുകൊണ്ട് നമ്മുടെ മൈക്കിൻ്റെ വോളിയം മാത്രം കൂട്ടിക്കൊടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മ്യൂസിക് ട്രാക്കും ഇതുപോലെ കൂട്ടിയെടുക്കാം. ഇനി ഇതുകൂടാതെ ഇതിൽ എക്കോ സൗകര്യമുണ്ട്. ഹലോ ടെസ്റ്റ്, കേട്ടാ, എക്കോ. അതുപോലെ എക്കോയും ബാസും ട്രബിളും ഒക്കെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതിനുള്ളിൽ സൗകര്യമുണ്ട്. സ്പീക്കർ ബോക്സിന് മുകളിലായിട്ടാണ് ഇതിന്റെ കൺട്രോൾ പാനൽ ഒനിക്സ് ഒരുക്കിയിരിക്കുന്നത്. നിറയെ ലൈറ്റുകൾ കൊണ്ട് മനോഹരമായൊരു പാനലാണ് ഇതിൻ്റെത്. ഇടത് സൈഡിൽ മൈക്കിന്റെ വോളിയവും വലത് സൈഡിൽ മെയിൻ വോളിയവും അഡ്ജസ്റ്റ് ചെയ്യാവുന്ന 2 കൺട്രോളുകൾ നമുക്ക് ഇതുപോലെ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിന് നടുവിലായിട്ട് എക്കോ, ബേസ്, ട്രബിൾ എന്നിവ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള 3 കൺട്രോളറുകളും ഇതുപോലെ കാണാം. ബ്ലൂടൂത്ത്, FM, ലൈൻ ഇൻ, USB, SD കാർഡ് ഇവയിൽ ഏതിൽ നിന്നാണ് പ്ലേ ചെയ്യിക്കേണ്ടതെന്ന് സെലക്ട് ചെയ്യാനുള്ള മോഡ് ചേഞ്ച് ബട്ടണും, ഇക്വലൈസർ പ്രീസെറ്റുകളായ ഫ്ലാറ്റ്, റോക്ക്, പോപ്പ്, ക്ലാസിക് എന്നിവ സെലക്ട് ചെയ്യാനുള്ള ബട്ടണും പ്ലേ, പോസ് ബട്ടണുകളുമൊക്കെ ഇതുപോലെ ഭംഗിയായി നിരത്തി വെച്ചിരിക്കുന്നത് നമുക്ക് കൺട്രോൾ പാനലിൽ കാണാൻ സാധിക്കും. കൂടാതെ പവർ ഓൺ സ്വിച്ച്, USB വഴി ചാർജ് ചെയ്യാനുള്ള DC പോർട്ട്, USB ഡ്രൈവും SD കാർഡും ഇടാനുള്ള പോർട്ട്, ഓക്സ് കേബിൾ കണക്ട് ചെയ്യാനും എക്സ്ട്രാ വയേർഡ് മൈക്ക് കണക്ട് ചെയ്യാനുമുള്ള പോർട്ടുകൾ, സ്പീക്കറിന് ഫ്രണ്ടിലുള്ള LED ലൈറ്റുകൾ ഓഫ് ആക്കാനുള്ള സ്വിച്ചൊക്കെ ഇതുപോലെ കൺട്രോൾ പാനൽ നമുക്ക് കാണാൻ സാധിക്കും. 6.5 ഇഞ്ചിന്റെ 2 സ്പീക്കറും 1.25 ഇഞ്ചിന്റെ ടീട്രൂളുമാണ് ഇതിലുള്ളത്. 4.1 കിലോഗ്രാം ആണ് ഇതിന്റെ ഭാരം. ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 20 വാട്ട്സ് ആണ്. 3.7 വോൾട്ടിന്റെ 3600 mAh ബാറ്ററിയുള്ള ഈ ഒരു സ്പീക്കർ USB കേബിൾ ഉപയോഗിച്ച് ചാർജ് ചെയ്ത് പ്രവർത്തിപ്പിക്കാവുന്നതാണ്. നേരിട്ട് ഇലക്ട്രിക് ലൈനിലേക്ക് കണക്ട് ചെയ്യുന്ന തരം പ്ലഗ് ഇതിനില്ല. 4 മണിക്കൂറോളം ചാർജ് ചെയ്താൽ 2-3 മണിക്കൂറൊക്കെ ഇത് പ്രവർത്തിപ്പിക്കാനാവും. വളരെ ചെറിയ സൈസിലുള്ള സ്ലിമ്മായ ഒരു റിമോട്ടാണ് ഇതിൻ്റെത്. സ്പീക്കർ ബോക്സിലെ എല്ലാ ഫംഗ്ഷനും ഇത് ഉപയോഗിച്ച് നമുക്ക് നിയന്ത്രിക്കാം. പാക്കേജിലൊരു മൈക്ക് കൂടി ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അത് വയർലെസ് ആയിട്ടുള്ള ഒരു മൈക്കാണ്. മൈക്ക് നമുക്ക് റീചാർജബിൾ ആയിട്ട് ഉപയോഗിക്കാവുന്നതല്ല. മൈക്ക് പ്രവർത്തിപ്പിക്കാൻ 2 ബാറ്ററികൾ നമ്മൾ അതിനുള്ളിൽ ഇടണം. ഒരു സൈഡിലായിട്ട് മൈക്ക് ഓൺ ആക്കാനുള്ള സ്വിച്ചും നമുക്ക് കാണാൻ സാധിക്കും.